നോമ്പുകാല വചന തീർത്ഥാടനം മൂന്നാം ദിവസം. ഫിലിപ്പിയർ 1:27. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ നിങ്ങൾ ജീവിക്കണം. വിശുദ്ധ പൗലോസ്ലിഹായുടെ കാരാഗ്രഹ ലേഖനങ്ങളിൽ ഏറ്റവും ഹൃദയഹാരിയായ ഒന്നാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം. ഫിലിപ്പിയിൽ സ്ഥാപിച്ച ക്രൈസ്തവ സഭാസമൂഹവുമായി ഊഷ്മളമായ ബന്ധമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അവരോടുള്ള സ്നേഹത്തെ പ്രതിയും അവർക്ക് നേരിടേണ്ടി വന്ന പ്രതികൂല അനുഭവങ്ങളെ മുന്നിൽ കണ്ടും നൽകിയ ഉപദേശമാണിത്. സമസ്ത മേഖലകളിലെയും ക്രൈസ്തവ ജീവിത ശൈലിയുടെ ആധാരശില ക്രിസ്തുവിലുള്ള പതറാത്ത വിശ്വാസമാണെന്നും അവിടുന്നാകട്ടെ ദൈവമായിരുന്നിട്ടും അതൊന്നും കാര്യമായി പരിഗണിക്കാതെ നമ്മിലൊരുവനായി തീർന്നുകൊണ്ട് താഴ്മയുടെ മഹനീയ മാതൃക കാട്ടിയവനുമാണ്. അതിനാൽ തന്നെ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായി മാത്രം ജീവിക്കാൻ ബാധ്യസ്ഥരുമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യവും ലക്ഷ്യവും കർത്താവായ യേശുക്രിസ്തു മാത്രമായിരിക്കണം. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ ഇരുട്ടിനെ വെളിച്ചമായും വെളിച്ചത്തെ ഇരുട്ടായും ചിത്രീകരിക്കുന്ന പ്രവണതയാണ് പൊതുവെ കണ്ടുവരുന്നത്. മൂല്യബോധവും ലക്ഷ്യബോധവും അറ്റുപോയിരിക്കുന്നു. സത്യത്തെ സത്യമായി തന്നെ കാണുവാനുള്ള നമ്മുടെ ആഗ്രഹമാണോ മൂല്യബോധമെന്ന് പറയുന്നത്? ഇത് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഉത്തരവാദിത്വപരമായ പ്രതികരണം ആവശ്യമാണ്. ഒരു വസ്തുവിനെ വിലയിരുത്തുന്നത് ആ വസ്തുവിൻ്റെ വിലയെ ആശ്രയിച്ചാണ്. വിലയാകട്ടെ ആ വസ്തുവിൻ്റെ മേന്മയെ മുൻനിർത്തിയും. ഒരു ക്രൈസ്തവൻ വിലമതിക്കപ്പെടുന്നതും വിലമതിക്കപ്പെടേണ്ടതും ക്രിസ്തുവിനെ മുൻനിർത്തിയായിരിക്കണം. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ജീവിക്കാതെ കണ്ട് ഇത് നേടിയെടുക്കുക അസാധ്യമാണ്. ക്രിസ്തുവെന്ന മൂല്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടല്ലാതെ ഒരു മനുഷ്യനും മുന്നോട്ടു പോകാനാവില്ല. ക്രിസ്തുവിലുള്ള ഈ മൂല്യബോധമാണ് ദൈവവിശ്വാസത്തെ ആഴപ്പെടുത്തുന്നത്. മൂല്യബോധവും ദൈവവിശ്വാസവും നമ്മിൽ കുറയും തോറും നമ്മൾ വെറും ജഡിക മനുഷ്യരായി അധപ്പതിക്കുന്നു. മാത്രമല്ല, നമ്മൾ ദൈവത്തിൽ നിന്ന് അകലും തോറും നമ്മൾ നമുക്ക് തന്നെ പ്രശ്നമായി തീരുന്നു. ഇത് മദ്യത്തോടും മയക്കുമരുന്നിനോടും ജഡിക സന്തോഷങ്ങളോടും യുവജനങ്ങൾ പുലർത്തുന്ന ആസക്തി നിറഞ്ഞ അഭിനിവേശങ്ങൾ മൂല്യബോധമില്ലായ്മയുടെയും ലക്ഷ്യബോധമില്ലായ്മയുടെയും പരിണതഫലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സാമൂഹിക ജീവിതത്തിൽ ലക്ഷ്യബോധം കുറയും തോറും മൂല്യബോധം കുറയുന്നു. ഇവ രണ്ടും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഒരു വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും പൂർണ്ണ രൂപമാണ് ക്രിസ്തുവിൽ ലോകം ദർശിക്കുന്നത്. സമൂഹത്തിൻ്റെ അംഗമായി തീർന്ന ക്രിസ്തു എല്ലാ സമൂഹത്തിൻ്റെയും അംഗമാണ്. ഈ പുതിയ കാഴ്ചപ്പാടിലേക്ക് കടന്നു വന്ന് ജീവിക്കാനുള്ള ആഹ്വാനമാണ് വിശുദ്ധ പൗലോസ്ലിഹ ഫിലിപ്പിയർക്ക് എന്നതുപോലെ നമുക്ക് നൽകുന്നത്. നോമ്പുകാലം ക്രിസ്തുവാകുന്ന മൂല്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവിടുത്തെ സുവിശേഷത്തിന് യോഗ്യമായ രീതിയിൽ ജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ. സ്നേഹപൂർവം ഫാദർ ആന്റണി പൂതവേലിൽ.